May 4 തിരുസഭയിൽ വിശുദ്ധ ജോൺ ഹോഫ്റ്റൺ, വിശുദ്ധ റോബർട്ട് ലോറൻസ്, വിശുദ്ധ അഗസ്റ്റിൻ വെബ്സ്റ്റർ എന്നീ വിശുദ്ധരെ അനുസ്മരിക്കുന്നു. അനുഗ്രഹീതരായ ഈ രക്തസാക്ഷികൾ ഇംഗ്ലീഷ് കത്തോലിക്കർക്ക് എത്രയും പ്രിയപ്പെട്ട വിശുദ്ധരാണ്. ജോൺ ഹോഫ്റ്റൺ 1487 എക്സെക്സിൽ ജനിച്ചു. റോക്കസ്റ്റർ മെത്രാൻ, വിശുദ്ധ ജോൺ ഫിഷർ കേംബ്രിഡ്ജിൽ ചാൻസലർ ആയിരിക്കുമ്പോൾ ജോൺ കേംബ്രിഡ്ജിൽ പഠിച്ച് കാനൻ നിയമത്തിലും സിവിൽ നിയമത്തിലും ഡോക്ടറേറ്റ് നേടി. മാതാപിതാക്കന്മാർ ജോണിനെ വിവാഹത്തിന് പ്രേരിപ്പിച്ചെങ്കിലും അദ്ദേഹം വൈദിക പഠനം നടത്തി പുരോഹിതനായി. 28-ാമത്തെ വയസ്സിൽ അദ്ദേഹം കർത്തൂസിൻ സഭയിൽ ചേർന്ന് മാംസവർജനവും മൗനവും നിരന്തര ഉപവാസവും പാതിരാ നമസ്കാരവും നിർവഹിച്ചതിനു പുറമെ ഇതര തപക്രിയകളും അനുഷ്ഠിച്ചു പോന്നു. എളിമ അദ്ദേഹത്തിൻ്റെ പ്രത്യേക സുഹൃത്തുമായിരുന്നു. ജോൺ ഹോഫ്റ്റൺ സുപ്പീരിയറായി 2 വർഷം തികഞ്ഞപ്പോഴാണ് ഹെൻറി 8-ാമൻ കാതറിൻ ഓഫ് അരഗനെ ഉപേക്ഷിച്ചത്. പുതിയ ഭാര്യ ആൻബുലിൻ്റെ കുട്ടികളെ ന്യായമായ കിരീടാവകാശികളായി സ്വീകരിച്ചു കൊള്ളാമെന്ന് 16 വയസ്സിന് മേലുള്ളവരെല്ലാം സത്യം ചെയ്യണമെന്ന് പാർലമെൻറ് നിയമമുണ്ടായി. പ്രിയോർ ജോൺ ഹോഫ്റ്റൺ സത്യം ചെയ്തില്ല. പ്രൊക്കുറേറ്റർ ഹംഫ്രി മിഡിൽ മോറും സത്യം ചെയ്തില്ല. രണ്ടുപേരെയും ജയിലിലടച്ചു. ലണ്ടൻ ടവറിൽ അന്ന് തോമസ് മൂറും ബിഷപ്പ് ജോൺ ഫിഷറും ഉണ്ടായിരുന്നു. പ്രിയോർ ഹോഫ്റ്റൺ ഷീനിലെ ചാർട്ടർ ഹൗസിൽപ്പെട്ട ഒരു സന്യാസി ഡോക്ടർ അഗസ്റ്റിൻ വെബ്സ്റ്റർ, ബോവെയിലെ പ്രിയോർ ഡോം റോബർട്ട് ലോറൻസ് എന്നിവ ദൈവനിയമത്തിന് വിരുദ്ധമല്ലെങ്കിൽ എന്ന വ്യവസ്ഥ ചേർത്ത് സത്യം ചെയ്തു. ക്രോംവെൽ അത് സ്വീകരിച്ചില്ല. അവരെയെല്ലാം രാജ്യദ്രോഹികളായി വിധി എഴുതി 1535 May 4 ശിരസ് ഛേദിച്ചു കളഞ്ഞു. വിശുദ്ധ ലൂക്ക 1:46-56 മറിയം ദൈവത്തെ സ്തുതിക്കുന്നു. പൂർവപിതാക്കന്മാരിലൂടെ തൻ്റെ വാഗ്ദാനങ്ങൾ നൽകുകയും യഥാസമയം അത് നിറവേറ്റുകയും ചെയ്യുന്ന ദൈവത്തെ നാം ഇവിടെ കണ്ടുമുട്ടുന്നു. ഇതുവരെ ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നമുക്കും പരിശുദ്ധ മറിയത്തോടൊപ്പം ദൈവത്തിന് നന്ദി പറയാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.